ഗൂഗിൾ ക്ലാസ് റൂമിൽ എങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായി ഗൂഗിൾ ക്ലാസ് റൂം ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ കാണുന്നതായിരിക്കും ഗൂഗിൾ ക്ലാസ് റൂമിൻ്റെ ഐക്കൺ. ഗൂഗിൾ ക്ലാസ് റൂമിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്യുക. മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന അക്ഷരം നിങ്ങളുടെ പേരിൻ്റെ തന്നെ അക്ഷരമാണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം അത് പ്രസ് ചെയ്ത് അത് ന്യൂമാൻ കോളേജ് ഐ ഡി ആണെന്ന് ഉറപ്പുവരുത്തുക. ന്യൂമാൻ കോളേജ് ഐ ഡി അല്ലെങ്കിൽ താഴെ ആഡ് അനദർ അക്കൗണ്ട് കൊടുത്ത് ന്യൂമാൻ കോളേജ് ഐ ഡി ആക്കുക. ഇപ്പോൾ കാണുന്നത് പോലെ ഒരു ജോയിൻ ഡിക്ലൈൻ എന്ന് നിങ്ങളുടെ ഗൂഗിൾ ക്ലാസ് റൂമിൽ ചിലപ്പോൾ കാണും. അങ്ങനെയാണെങ്കിൽ അത് ജോയിൻ പ്രസ് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യുക. ഒരിക്കലും ഡിക്ലൈൻ ചെയ്യരുത്. പ്രധാനമായും മൂന്ന് രീതിയും നമുക്ക് ഗൂഗിൾ ക്ലാസ് റൂമിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഒന്നാമതായി നമ്മൾക്ക് വന്നിരിക്കുന്ന ഇൻവിറ്റേഷൻ, അതായത് മുമ്പ് പറഞ്ഞതുപോലെ ജോയിൻ പ്രസ് ചെയ്ത് നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. രണ്ടാമതായി ചെയ്യേണ്ടത് താഴെ ഒരു പ്ലസ് ചിഹ്നമുണ്ട്, ആ പ്ലസ് ചിഹ്നത്തിൽ പ്രസ് ചെയ്യുക. അതിൽ ക്ലാസ് കോഡ് എന്ന് കാണുക. ടീച്ചർ നൽകിയിരിക്കുന്ന ക്ലാസ് കോഡ് അവിടെ ടൈപ്പ് ചെയ്ത് മുകളിൽ ജോയിൻ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ട് ക്ലാസ്സസ് ആണ് ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ലിങ്ക് ഉപയോഗിച്ചും നമുക്ക് ഗൂഗിൾ ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ ക്ലാസ് റൂമിൽ എങ്ങനെയാണ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സാമ്പിൾ ക്ലാസ് 3 എന്നതിൻ്റെ താഴെ പ്ലീസ് സബ്മിറ്റ് ആൻ അസൈൻമെൻ്റ് എന്നും 26/10/2020 എന്നും രണ്ട് നോട്ടീസ് അവിടെ കാണാം. അത് നമുക്ക് ഓപ്പൺ ആക്കി ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമ്മൾ കാണുന്നത് ന്യൂ ക്വസ്റ്റ്യൻ 26:10 3rd hour അറ്റൻഡൻസ് എന്നാണ്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം 26:10 2020 3rd hour അറ്റൻഡൻസ്. നമ്മൾക്ക് വരുന്ന അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആർ യു അറ്റൻഡിങ് എന്ന ചോദ്യമുണ്ട്. നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ യെസ് പ്രസ് ചെയ്യുക, ടേൺ ഇൻ ചെയ്യുക, അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറ്റൻഡൻസ് ലഭിക്കുകയുള്ളൂ. രണ്ടാമതായി ന്യൂ മെറ്റീരിയൽ എന്ന ഒരു ടാബ് കാണാം. അത് നമ്മുടെ മെറ്റീരിയൽസ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള ആവശ്യമായ മെറ്റീരിയൽസ് നോട്ട്സ് തരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ മെറ്റീരിയലിൻ്റെ PDF അവിടെ കാണാം. അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. മൂന്നാമതായി ന്യൂ അസൈൻമെൻറ്, പ്ലീസ് സബ്മിറ്റ് ആൻ അസൈൻമെൻറ്റ് ഓൺ ടോപ്പിക്. ഒരു ടോപ്പിക്കിന് നിങ്ങൾക്ക് അത് ഞാൻ ടോപ്പിക് എന്ന് ഇട്ടിട്ടുള്ളൂ. ഒരു ടോപ്പിക്കിനെ കുറിച്ച് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ എഴുതിയ അസൈൻമെൻറ്റ് വേർഡിലോ അല്ലെങ്കിൽ എഴുതിയ ഹാൻഡ് റിട്ടണിലോ എഴുതിയിട്ട് അതിൻ്റെ താഴെ പ്രസ് ചെയ്യുക. താഴെ പ്രസ് ചെയ്യുമ്പോൾ ആഡ് അറ്റാച്ച്മെൻ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആഡ് അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഗ്യാലറിയിൽ നിന്നോ നിങ്ങളുടെ ഫയലിൽ നിന്ന് അത് അറ്റാച്ച് ചെയ്യാം. അതിനുശേഷം മാർക്ക് ആസ് ഡൺ എന്ന് കൊടുക്കുക. അസൈൻമെൻറ്റിനും അറ്റൻഡൻസ് എടുക്കുന്നതിനും ഡ്യൂ ഡേറ്റ് ഉണ്ടായിരിക്കും. ഡ്യൂ ഡേറ്റിന് ശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയുകയില്ല. അതിനാൽ കൃത്യസമയത്ത് തന്നെ ക്ലാസ് റൂമിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ടീച്ചേഴ്സ് അയച്ചു തരുന്ന ഗൂഗിൾ മീറ്റ് ലിങ്ക് ഉപയോഗിച്ചോ മുകളിൽ കാണുന്ന ക്യാമറ ഐക്കണിൽ പ്രസ് ചെയ്തു ഗൂഗിൾ മീറ്റിൽ പ്രവേശിക്കാവുന്നതാണ്.